ബിന്ദുസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഡിഷ് ഒരു ഫിംഗർ ചിക്കനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചിക്കൻ 200 ഗ്രാം, ബോൺലെസ് ആണ്. അത് ഒരു നീളത്തിൽ മുറിച്ചത്, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, 1 ടേബിൾ സ്പൂൺ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ബ്രെഡ് ക്രംസ്, വറുക്കാൻ ആവശ്യമുള്ള എണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്കത് മിക്സ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉള്ള ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ച പേസ്റ്റാണ്. ഇതൊരു ടീസ്പൂണേ ഉള്ളൂ. അതും കൂടി ഇതിനകത്ത് ചേർത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണാണ് അത്. ഇനി ചിക്കൻ്റെ പീസ് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിരിക്കുന്നതാണ്. മിക്സ് ചെയ്ത് നമ്മൾ 1 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് പീസ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ബാക്കിയും കൂടി ഇട്ടിട്ട് എല്ലാ കഷ്ണത്തുമേ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് 1 മണിക്കൂർ വെളിയിൽ തന്നെ മാറ്റി വയ്ക്കാം. തൈര് മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്യും. നമുക്കിത് 1 മണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ പുരട്ടി വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറായി. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ആദ്യം ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്കിത് ഒന്ന് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് ഇറച്ചിയിലേക്ക് മിക്സ് ആവുന്ന പോലെ നല്ലോണം കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക. ഓരോ പീസ് പ്ലേറ്റിലേക്ക് അങ്ങനെ എല്ലാ പീസും നമുക്ക് കോട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച് എണ്ണയിലേക്ക് വറുത്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിൽ എല്ലാം വറുത്തെടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് തീ അല്പം കുറച്ച് വെച്ചതിന് ശേഷം വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷമാണ് തീ കുറച്ച് വയ്ക്കാൻ പാടുള്ളൂ. ഇത് ബോൺലെസ് ആയതുകൊണ്ട് തന്നെ അധികം നേരം എണ്ണയിലിടണ്ട, പെട്ടെന്ന് ആയി കിട്ടും. ആദ്യം ഇട്ട പീസുകൾ നമുക്കൊന്ന് മറിച്ചിടാം. എല്ലാ പീസുകളും നമ്മൾ മറിച്ചിട്ട് ഇനി ഈ ഭാഗവും കൂടി മുരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ പീസുകളൊക്കെ അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ മുരിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കളറാവും. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. വളരെ സോഫ്റ്റാണ് കഴിക്കാനും.
എല്ലില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്.